അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ള. ആശുപത്രിയിലുള്ള രോഗികൾ എപ്രകാരമാണ് നിസ്കരിക്കേണ്ടത്? രോഗികൾക്ക് ജം ആക്കി നിസ്കരിക്കൽ അനുവദനീയമാണോ? അൽ വാജിബു അലൈക അൻ തുസല്ലി ഫി ഹാലൽ മറദ് വലവ അന്നക ജാലിസുന മുൽതജി തുസല്ലി അലാ ഹസ്ബി ഹാലിക ലിഅന്ന അല്ലാഹു സുബ്ഹാന വ തആല യഖൂൽ ഫത്തഖുല്ലാഹ മസ്തതഅതും വന്നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല ലിൽ മരീൽ സല്ലി ഖായിമ فإن لم تستطع فقائدا فإن لم تستطع فعلى جنب فإن لم تستطع فمستلقيا. രോഗികളായാലും ആരു തന്നെയായാലും നിസ്കാരം നിർബന്ധമാണ്. നിന്ന് നമസ്കരിക്കാൻ കഴിയാത്തവർക്ക് ഇരുന്നോ, ഇരുന്ന് നമസ്കരിക്കാൻ കഴിയാത്തവർക്ക് ചെരിഞ്ഞു കിടന്നോ, അല്ലെങ്കിൽ മലർന്നു കിടന്നോ, ഏത് രീതിയിലും നിസ്കാരം നിർവഹിക്കാവുന്നതാണ്. തുസല്ലി അലാ ഹസ്ബി ഹാലിക്, ഏതവസ്ഥയിലാണോ ഒരാൾക്ക് നിസ്കരിക്കാൻ പറ്റുക ആ അവസ്ഥയിൽ നിസ്കരിക്കുക. അള്ളാഹുവിനെ സൂക്ഷിക്കാൻ കഴിയുന്ന രീതിയിൽ സൂക്ഷിക്കുക എന്ന് സൂറത്ത് തആവുനിലെ 16-ാമത്തെ വചനം പഠിപ്പിക്കുന്നതായി കാണാൻ സാധിക്കുന്നതാണ്. പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം രോഗിയോട് പറയുന്നത് നിന്ന് നമസ്കരിക്കുക, അതിന് സാധ്യമല്ലെങ്കിൽ ഇരുന്ന്, അതിന് സാധ്യമല്ലെങ്കിൽ പാർശ്വഭാഗത്ത്, അതിന് സാധ്യമല്ലെങ്കിൽ മലർന്നു കിടന്ന്, ഏത് രീതിയിലും നിസ്കരിക്കാൻ പറ്റുന്നതാണെന്ന് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നു. ഹക്കദ അമറഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഫൽ മരീദു യഫ്അലു മാ യസ്തതി ഇനിസ്തതാ ഖായിമ صلي قائما وان عجز صلي قائدا فان عجز صلي على جنبي الايمن او الايسر والايمن افضل وان عجز صلي مستلقيا ورجلا الى القبلة هذا هو المشروع. ഒരാൾക്ക് നിന്ന് നമസ്കരിക്കാൻ പറ്റിയില്ലെങ്കിൽ ഇരുന്ന് നമസ്കരിക്കുക. അതിനശക്തമാണെങ്കിൽ വലതുഭാഗത്ത്, അതിനശക്തമാണെങ്കിൽ ഇടതുഭാഗത്ത് ചെരിഞ്ഞ് നമസ്കരിക്കുക. അതിനും അശക്തമാണെങ്കിൽ മലർന്നു കിടന്ന് നമസ്കരിക്കുക. മലർന്നു കിടന്ന് നമസ്കരിക്കുമ്പോൾ ഇരുകാലുകൾ ഖിബിലയിലേക്ക് നീട്ടിവെക്കുക. ഇതാണ് മതപരമായി കാണാൻ കഴിയുന്നത്. അമൽ മരീൽ യുസല്ലി അർബ يصلي اربع ولا يصلي اثنين اثنتين انما قصر الصلاه للمسافرين خاصه. എന്നാൽ രോഗികൾക്ക് നിർബന്ധിത ഘട്ടങ്ങളിൽ രണ്ട് നമസ്കാരങ്ങൾ തമ്മിൽ ജമാക്കി നിസ്കരിക്കൽ അനുവദനീയമാണ്. അമൽ മർളാഹ ഇന്നഹും യജ്മഊന ഫഖത് ലഹുമുൽ ജം ബൈന الصلاتين الظهر والعصر والمغرب والعشاء لا باس. ലുഹറും അസറും ജമാഅത്തിൽ നിസ്കരിക്കാം, മഗ്രിബും ഇശായും ജമാഅത്തിൽ നിസ്കരിക്കാം, വിരോധമില്ല. പക്ഷേ കസ്റാക്കി നമസ്കരിക്കാൻ പാടില്ല.